നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ ബിജു മാത്യൂസ്. കുട്ടികളെയും പ്രായമായവരെയും ഒരുപോലെ അലട്ടുന്ന പ്രശ്നമാണ് കൂർക്കം വലി. ഏതാണ്ട് 70% ആളുകളും കൂർക്കം വലിക്കാറുണ്ട്. കൂർക്കം വലിയുടെ കാരണങ്ങളും അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നും ഈ വീഡിയോയിലൂടെ നോക്കാം. ഉറങ്ങുന്ന വ്യക്തിക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് വളരെ അലോസരമുണ്ടാക്കുന്ന ഒന്നാണ് കൂർക്കം വലി. കൗമാരക്കാരിലും പ്രായമായവരിലും പൊതുവെ കൂർക്കം വലി കുറവാണ്. 30 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവരിലാണ് കൂർക്കം വലി കൂടുതലായി കാണപ്പെടുന്നത്. വല്ലാതെ ക്ഷീണിച്ച് ഉറങ്ങുന്നവരിൽ ചിലപ്പോൾ രാത്രിയിൽ കൂർക്കം വലി ഉണ്ടാകും. എന്നാൽ സ്ഥിരമായുള്ള കൂർക്കം വലി സ്ട്രോക്ക്, ഹൃദ്രോഗം, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ക്യാൻസർ മുതലായവയ്ക്ക് കാരണമാകുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന രോഗത്തിന്റെ ലക്ഷണം കൂടിയാണ്. ഉറക്കത്തിൽ പെട്ടെന്ന് ശ്വാസം ലഭിക്കാതെ വരുന്ന അവസ്ഥ കൂടിയാണ് ഇത്. മിക്കവാറും 10-20 സെക്കൻഡ് നേരത്തേക്കാണ് ശ്വാസം നിലച്ചു പോകുന്നത്. ഉറക്കത്തിൽ ശ്വാസം നിന്നു പോകുമ്പോൾ തലച്ചോറിലേക്ക് ഓക്സിജൻ എത്താതെ വരികയും മസ്തിഷ്ക പ്രവർത്തനങ്ങൾ തകരാറിലാവുകയും ചെയ്യുന്നു. ഇത് മസ്തിഷ്കത്തിന് മന്ദത അനുഭവപ്പെടുന്നതിനാൽ ഉറങ്ങി എഴുന്നേറ്റാലും ഉന്മേഷം കിട്ടുകയില്ല. ഇങ്ങനെയുള്ള ഭൂരിഭാഗം ആളുകളിലും താടിയെല്ലുകളുടെ തെറ്റായ പ്രവർത്തനം മൂലമുണ്ടാകുന്ന സന്ധിവേദന, മൈഗ്രെയിൻ പോലുള്ള തലവേദന, കഴുത്തുവേദന, ചെവി വേദന മുതലായവയും കണ്ടുവരാറുണ്ട്. രാത്രിയിലെ ഈ പ്രശ്നം ഒഴിവാക്കാൻ പകൽ കൂടുതൽ നേരം നിൽക്കുക, ഇരിക്കുമ്പോൾ കാലുകൾ വിറപ്പിച്ചുകൊണ്ടിരിക്കുക എന്നിവ നല്ലതാണ്. പകൽ കൂടുതൽ സമയം ഇരിക്കുന്നവരുടെ കാലിൽ ഫ്ലൂയിഡ് കൂടുതൽ അടിഞ്ഞുകൂടുന്നു. ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്ന അവസ്ഥ ഭക്ഷണം ഇറങ്ങിപ്പോകുന്ന കുഴലിനെ സങ്കോചിപ്പിക്കുകയും ഇത് കാരണം വായു വളരെ പെട്ടെന്ന് തന്നെ തൊണ്ടയിലേക്ക് എത്തുന്നു. ഇത് രാത്രിയിൽ തൊണ്ടയിൽ വൈബ്രേഷനുകൾ ഉണ്ടാക്കുന്നു. ഇതാണ് കൂർക്കം വലിക്ക് കാരണമാകുന്നത്. ജലദോഷമോ അലർജിയോ കാരണം മൂക്ക് അടയുന്നത് കൂർക്കം വലിക്കുന്നതിന് കാരണമായേക്കാം. ടോൺസിലസ് ഗ്രന്ഥി വളർന്ന് തടസ്സമുണ്ടാകുന്നത്, മൂക്കിന്റെ പാലത്തിനുണ്ടാകുന്ന വളവ്, മൂക്കിൽ ദശ വളരുന്നത്, താടിയിൽ താഴേക്ക് ഇടിഞ്ഞിരിക്കുന്നത്, തൊണ്ടയിലെ പേശികൾക്ക് സംഭവിക്കുന്ന അയവ്, ശ്വാസഗതിയിൽ കുറുനാക്ക് ഉണ്ടാക്കുന്ന തടസ്സം, നാക്കിന് വലുപ്പം കൂടുന്നത് എന്നിവയൊക്കെ കൂർക്കം വലിക്ക് കാരണമാവാം. അമിത ഭാരമാണ് കൂർക്കം വലിയുടെ മറ്റൊരു പ്രധാന കാരണം. മദ്യപാന, പുകവലി ശീലങ്ങൾ എന്നിവയും കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്. ഉറക്കത്തിലുള്ള കൂർക്കം വലി പക്ഷാഘാതത്തിനു വരെ കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മലർന്നു കിടന്ന് ഉറങ്ങുന്നത് കൂർക്കം വലിക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. മലർന്നു കിടക്കുമ്പോൾ നാവ് തൊണ്ടയിലേക്ക് ഇറങ്ങുന്നതാണ് കാരണം. ഇടതുവശം തിരിഞ്ഞ് ഉറങ്ങുന്നത് നല്ല ശ്വസനത്തിനും ഓക്സിജൻ പ്രവാഹത്തിനുമെല്ലാം നല്ലതാണ്. കിടക്കുന്നതിന് മുമ്പ് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതും അല്പ ദിവസം കൂടുമ്പോൾ ആവി പിടിക്കുന്നതുമൊക്കെ ശ്വാസോച്ഛ്വാസം അനായാസമാക്കാൻ സഹായകമാകും. അലർജി ഉണ്ടാക്കുന്നവ ഒഴിവാക്കുക. അലർജി മൂലം ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന വസ്തുക്കൾ മുറിയിൽ നിന്ന് ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് ആഹാരം കഴിക്കണം. ഹെവി ഫുഡ് കഴിച്ച ശേഷം ഉറക്കത്തിന് പോയാൽ ചിലപ്പോൾ കൂർക്കം വലി ഉണ്ടാകാം. കൂർക്കം വലിക്കുന്ന ശീലമുള്ളവർ തലയിണ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉറക്കത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണായ മെലാട്ടനിൻ അടങ്ങിയ ചില ഭക്ഷണങ്ങൾ ഉറക്കം നൽകാൻ സഹായിക്കും. വാഴപ്പഴത്തിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ഇത് മഗ്നീഷ്യത്തിന്റെ മികച്ച ഉറവിടം കൂടിയാണ്. ഈ 2 ഗുണങ്ങളും നല്ല ഉറക്കം പ്രദാനം ചെയ്യാൻ സഹായിക്കും. ട്രിപ്റ്റോഫാൻ എന്ന പോഷക ഘടകത്തിന്റെ പ്രധാന ഉറവിടമായ പാൽ ഉറക്കം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് കുറച്ചു സമയം വെച്ചതിനു ശേഷം ആ വെള്ളത്തോടൊപ്പം വെളുത്തുള്ളി വിഴുങ്ങുന്നത് കൂർക്കം വലി കുറയ്ക്കാൻ നല്ലതാണ്. പുതിനയില വെള്ളത്തിലിട്ട് ഞെരടിയ ശേഷം കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങളെ പരിഹരിച്ച് നല്ല ഉറക്കം പ്രദാനം ചെയ്യുകയും ഇത് കൂർക്കം വലിക്ക് തടയിടാൻ നല്ലതാണ്. തേനും ഒലിവ് ഓയിലും ചേർത്ത് കിടക്കുന്നതിന് മുമ്പ് കുടിക്കുന്നത് ഫലപ്രദമാണ്. അല്പം മഞ്ഞൾപ്പൊടി പാലിൽ കലർത്തി കുടിച്ചാൽ കൂർക്കം വലി തടയാൻ സഹായിക്കും. അമിതമായ കൂർക്കം വലിക്കും ഉറക്ക പ്രശ്നങ്ങൾക്കും യഥാസമയം വിദഗ്ധ ചികിത്സ തേടണം. ഇല്ലെങ്കിൽ അവ സങ്കീർണമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം കമന്റുകളായി അറിയിക്കുക. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുകയും ചെയ്യുന്നു.